ഹായ്, ഇതൊരു മോജോയുടെ എക്സോസ്റ്റാണ്. ഇത് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ചെറിയ ഡാമേജുകളൊക്കെ ഉണ്ടായിരുന്നു. ആക്സിഡൻ്റ് ആയതുകൊണ്ട് ഔട്ടർ ഷെല്ലും കാര്യങ്ങളൊക്കെ ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പൊളിച്ച്, ഇതിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അപ്പോൾ പൊളിച്ച് കംപ്ലീറ്റ് ഡാമേജൊക്കെ തീർത്ത് തിരിച്ച് വെൽഡ് ചെയ്ത് കയറ്റാനാണ് നമ്മുടെ അടുത്ത് വന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് 2 സൈഡായിട്ട് കട്ട് ചെയ്തെടുക്കാനാണ് നമ്മുടെ പ്ലാൻ. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആ കട്ട് ചെയ്ത് കൊടുക്കുന്ന ഭാഗത്തായിട്ട് നമുക്ക് 2 സൈഡിലായിട്ട് ചെറിയ ഡാമേജ് കാണാം. അങ്ങനെ ഡാമേജുള്ള ഭാഗങ്ങൾ നിർത്തിയിട്ട് വെൽഡ് ചെയ്ത് പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് വന്നിട്ടുള്ളത്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് എല്ലാവർക്കും ഒന്ന് കാണിച്ചിട്ടാണ് കരുതി. എങ്ങനെയാണ് ഒരു പെർഫോമൻസ് എക്സോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മളും ആദ്യമായിട്ടാണ് ഇതുപോലുള്ള ബ്രാൻഡഡ് എക്സോസ്റ്റ് കട്ട് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. 2 സൈഡ് ഇങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് പാക്ക് ചെയ്ത ഗ്ലാസ് ഹോൾ കാണാം. നല്ല ടൈറ്റായിട്ട് തന്നെയാണുള്ളത്. ഈ ഫ്രണ്ടത്തെ മൗത്ത് ഇങ്ങനെ തന്നെ ഊരിയെടുക്കാൻ കിട്ടി. എന്നിട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ ഔട്ടർ ഷെല്ല് ഡാമേജൊക്കെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. പുറത്ത് ഹീറ്റ് പുറത്തേക്ക് എടുക്കാതെക്കാൻ വേണ്ടിയിട്ട് ഒരു ഔട്ടറിൽ ചെറിയൊരു ലെയർ ഉണ്ട്. പിന്നെ ഇതുപോലെ ഉള്ളിലൊരു മെഷാണുള്ളത്. ഇത് സാധാരണ ടാപ്പറായിട്ട് ഇങ്ങനെ കാണാറുണ്ട്. ചെറിയൊരു ചെരിവ് ഉണ്ടാകുന്നുണ്ട്. വായ്ഭാഗം കുറച്ച് ടൈറ്റായിട്ട്, അതുപോലെ തന്നെ പുറത്തേക്ക് വരുന്ന ഭാഗത്ത് കുറച്ച് വലുതായിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ ഇത് ഫുള്ള് എല്ലാം ഒരേ അളവ് തന്നെയാണ്. ഉള്ളിൽ ഇതേപോലെയുള്ള ഗ്ലാസ് ഹോൾ ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് തന്നെ പൊതിഞ്ഞ് വെച്ച പോലെയാണ്. ഏറ്റവും ഔട്ടർ ഭാഗം ചുറ്റിയെടുത്തിട്ട് പുറത്ത് ജസ്റ്റ് ഗ്ലാസ് ഹോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും ഉള്ളിൽ ഒരു സ്റ്റീലിൻ്റെ മെഷ് കാണാം. നിങ്ങൾ കാണുന്നോ അറിയില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ സ്റ്റീലിൻ്റെ മെഷ്. എന്താ പറയുക, ചെറിയ നെറ്റ്, കൊതുകുവലനേക്കാളും ചെറുത്, വളരെ ചെറിയ മെഷ്. എന്താണെന്ന് വെച്ചാൽ നോർമലി കുറച്ച് വലിയ ഹോളാണെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് ഹോള് എക്സോസ്റ്റിനൊപ്പം ഗ്യാസിനൊപ്പം പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കമ്പനി ഇത് ഏകദേശം 16,000 രൂപയോളം ഇതിന് വില ഉണ്ടെന്നാണ് പറഞ്ഞത്. സെക്കൻഡ് വാങ്ങിയത് ഏകദേശം 8,000 രൂപയ്ക്കാണ്. അപ്പോൾ ഡാമേജ് ആയപ്പോൾ ഒഴിവാക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് നമ്മൾ റിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ പിന്നെ നോക്കിയില്ല, രണ്ടാമത് നമ്മൾ റീസ്റ്റോർ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആദ്യ കാലങ്ങളിൽ ഇറങ്ങിയ മോജോയിൽ വന്നിരുന്ന ഡ്യുവൽ എക്സോസ്റ്റ് വന്നിരുന്ന വണ്ടിയുടേതാണ്. അപ്പോൾ ഇപ്പോൾ വരുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. നോർമലി നമ്മൾ പല എക്സോസ്റ്റും പൊളിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കൂടി ഇത്രത്തോളം ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്തില്ല. നോർമലി നമ്മൾ ഷോപ്പിൽ വരാറുള്ളത് ഈ റെപ്ലിക്ക ടൈപ്പാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള എക്സോസ്റ്റ് പൊളിച്ച് നോക്കണം എന്നുള്ളൊരു ഐഡിയയിൽ വന്നപ്പോൾ തന്നെ ഈ ഒരു സാധനം കിട്ടിയപ്പോൾ പിന്നെ ഏതായാലും എല്ലാവർക്കും കാണിച്ചിട്ടാന്ന് കരുതി. അപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു പൊതുവെയുള്ള സ്ട്രക്ചർ കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ച് കയറ്റി വെച്ചിട്ട് പഴയ പോലെ തന്നെ വെൽഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ നോർമൽ വെൽഡിങ് ചെയ്യാൻ മാത്രമുള്ള തിക്നെസ് ഇല്ലാത്തത് കൊണ്ട് നമ്മളിത് സ്റ്റീൽ തന്നെ ടിഗ്ഗാണ് ചെയ്യുന്നത്. അപ്പോൾ ടിഗ് വെൽഡിങ് ചെയ്തിട്ട് ഫുള്ള് ഫിനിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പഴയ പോലെ ആക്കിയെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ നോർമലി ടിഗ് വെൽഡ് ചെയ്യുമ്പോൾ അതിനൊരു ഗ്യാസ് വേണം, ആർഗൺ ഗ്യാസ്. ഓൾമോസ്റ്റ് നമുക്ക് വേണ്ട ആംബിയറും അതേപോലെ ഗ്യാസ് ഡിസ്ചാർജും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ശേഷം ടിഗ് വെൽഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കൂടുതലൊന്നും വീഡിയോ വലിച്ചു കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് വെൽഡ് ചെയ്യുന്ന ഭാഗങ്ങളൊന്നും കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കയ്യിൽ ഗ്ലൗവും കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ പെട്ടെന്ന് ചെയ്തതുകൊണ്ട് അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഈ ഗ്യാസിൻ്റെ റിയാക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ശരീരത്തിലെ തോലൊക്കെ പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗവും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് വെൽഡ് ചെയ്തെടുക്കുകയാണ്. വെൽഡിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സോസിൻ്റെ ഷേപ്പ് തന്നെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പോളിഷ് ചെയ്തിട്ട് ഗ്രൈൻഡിങ്ങും പോളിഷിങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫിനിഷായിട്ട് കിട്ടും. വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.